അമ്മേ ജയ ഭദ്രകാളി, തിളങ്ങുന്ന വാള് നിനക്കൈയിലിരിപ്പൂ അതല്ലോ കൃപയുടെ വാളെന്നു ചൊൽവൂ. അറിവിൻ കേട് നീ അറുത്തുമാറ്റും അഹന്ത തൻവേര്, പിഴുതെറിഞ്ഞിടും ഭവദുഃഖമെല്ലാം പൊടിച്ചെറിഞ്ഞിടും. അമ്മേ നിന് വാളിന്റെ തുമ്പിനാൽ തന്നെ ഭദ്രയായി കാപ്പവൾ, കാളിയായി തീർപ്പവള് രണ്ടും നീയല്ലയോ. ലോകമാതാവേ ധാരികനെന്നുള്ളൊരാസുരഭാവത്തെ ചെണ്ടയാക്കി മാറ്റിയ ചാമുണ്ടികേ, മുക്കണ്ണന്നിട്ടി തൻ തൃക്കണ്ണ് നിന്ന് പൊട്ടിത്തെറിച്ചു വന്നവളല്ലേ. അറിവിൻ കനലായി ജ്വലിച്ചുയർന്നെത്തി ധർമ്മത്തെ കാക്കും പരാശക്തിയമ്മേ. എട്ടു കയ്യാലെ നീ ഞങ്ങളെ കാപ്പൂ, വെട്ടിയെടുത്തോരു ദാരികൻ തലയും വിദ്യ തൻ വാളും ത്രിശൂലവും കൊണ്ടു തടവറ തിരിക്കും വിനകളെ വെട്ടും. വടക്കോട്ട് നോക്കി നീയിരിക്കുമ്പോഴും അടയാത്ത കണ്ണാലെ ഞങ്ങളെ നോക്കും. അതാണ് മോക്ഷത്തിൻ നേരായ പാതവിടേക്ക് നയിക്കണേ ലോകമാതാ. ശങ്കര ഗുരു വന്നു മന്ത്രത്താൽ കെട്ടി നിൻ ഷഷ്ടിയെ യന്ത്രത്തിലാവാഹിച്ചില്ലേ. ഉഗ്രമാം ശക്തിയെ സൗമ്യമാക്കി മാറ്റി ശ്രീചക്രമായി നീ അവിടെ ഇരിപ്പൂ. മേൽപോട്ട് കോണുകൾ ശിവതത്വമായി, കീഴ്പോട്ട് കോണുകൾ ശക്തി തത്വമായി, ഒന്നായി ചേർന്നുള്ളൊരാ ബിന്ദു തന്നിൽ ലയിച്ചിടുവാൻ ഞങ്ങൾ വരുന്നുവമ്മേ. ഭരണി നാളിൽ നിന്റെ മുറ്റത്തു വന്നിട്ട് കോമരക്കൂട്ടങ്ങൾ ഉറഞ്ഞു തുള്ളുന്നേ. കമ്പുകൾ കൊണ്ടൊന്നു കാവിനെ തീണ്ടും അമ്മേ, നിൻ മക്കളി അശുദ്ധിയാക്കുന്നേ. ഭരണിപ്പാട്ടും പാടി മനസ്സു തുറന്നേ, അടിയങ്ങൾ തന്നോടെ സങ്കടം ചൊല്ലും. എല്ലാം പൊറുക്കുമീ അമ്മയല്ലാതെ വേദു ദൈവമുണ്ടീ ഉലകത്തിൽ വേറെ. തലക്കാവ് നീയെ അറുപത്തിനാല് തറവാട്ടുകാവിനും അമ്മ നീയല്ലേ. രുരുജിത് വിധാന പ്രവാഹമായി വടക്കോട്ട് നീങ്ങുന്ന ശക്തി സ്രോതസ്സേ. മാടായിക്കാവിലും വാളയനാട്ടും കളരിവാതുക്കലും കണ്ടു ഞാൻ നിന്നെ തെയ്യത്തിൻ തീയായും കളരി തൻ ചുവടായും കാവതിരിക്കുന്നോൾ നീയേ ഭവാനി. ഓം ഹ്രീം ശ്രീം എന്നുള്ള മന്ത്രസ്വരൂപേ ക്രീം, ബീജമായി വിളങ്ങുന്ന കാളി. കൊടുങ്ങല്ലൂര് വാഴും കുറുമ്പച്ചിയമ്മേ, അടിയങ്ങൾ തൻ തുണനീ ശരണം.